രാവിലെ ഞാൻ വെളിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഓടി വന്ന് നോക്കുന്നത് നമ്മുടെ കിളിക്കുഞ്ഞുങ്ങളെയാണ്. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ നോക്കിയപ്പം ഇന്നലെ നോക്കിയപ്പോൾ ഒരാൾ കൂടിൻ്റെ മുകളിലായിട്ടുണ്ടായിരുന്നു. അയാളെ കാണുന്നില്ല. ഞാൻ ആദ്യം ഒന്ന് പേടിച്ചു പോയി, കാരണം പട്ടി വല്ലതും പിടിച്ചോണ്ട് പോയോ എന്നൊന്ന് പേടിച്ചു പോയി, താഴെ കാണാൻ വീണിട്ട്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ കിളികളുടെ സൗണ്ട് കേട്ട് ഞാൻ നോക്കിയപ്പോൾ അതിൻ്റെ അമ്മ പക്ഷി അവിടെ ഇരിക്കുന്നത് കണ്ടു. പിന്നെ ആ മാവിൻ്റെ ഇടയിലായിട്ട് ഞാൻ നോക്കി അഗ്നിക്കിളി എവിടെയെങ്കിലും ഉണ്ടോ എന്ന്. അങ്ങനെ നോക്കിയപ്പം അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോഴാണ് എനിക്ക് സന്തോഷമായത്. അത് പറക്കാനായിട്ട് തുടങ്ങിയെന്നാണ് അതിനർത്ഥം. അപ്പോൾ മറ്റേ ആൾ അയാളുടെ സ്പേസിൽ നിന്ന് തന്നെ എണീറ്റിട്ടില്ല ഇതുവരെ ആയിട്ടും.